ഹേ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ വീഡിയോ ഒരു വർക്കിംഗ് ഡേ ഈവനിങ് നമ്മൾ ഗുരുവായൂർ പോയൊരു വീഡിയോ ആണ് കേട്ടോ. ഒരു ബ്യൂട്ടിഫുൾ ഈവനിങ് ആയിരുന്നു. അപ്പം ഞങ്ങൾ ഗുരുവായൂർക്കാണ് പോകുന്നത്. ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് ഗുരുവായൂർ യാത്ര പോകാറുണ്ട്. ഞാനും ഹസ്ബൻഡുമാണ് മെയിൻലി പോവാറ്. ഇന്ന് ഞങ്ങളുടെ കൂടെ മോനും ഉണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് അവനും കൊണ്ട് പോകാറുണ്ട് കേട്ടോ. എന്നാലും കൂടുതൽ ഞങ്ങൾ രണ്ടുപേരാണ് പോവാറ്. ഇടയ്ക്ക് ഗുരുവായൂർ പോയി തൊഴ അല്ലെങ്കിൽ അവിടെ ഇരിക്കുക എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഫീലാണ്. അതെല്ലാവർക്കും അറിയല്ലോ. അപ്പം ഞങ്ങൾ പോകുന്ന റൂട്ട്, നമ്മുടെ വീട് വരുന്ന വടക്കാഞ്ചേരി ആ ഒരു ഏരിയയിലായതുകൊണ്ട് വടക്കാഞ്ചേരി എരുമപ്പെട്ടി നെല്ലുവായി കുന്നംകുളം അങ്ങനെ ആ റൂട്ട് പിടിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. മിക്കവാറും നമ്മൾ സന്ധ്യാസമയത്താണ് കേട്ടോ തൊഴാനായിട്ട് പോവാറ്. ഇട ദിവസങ്ങളിലാണ് കൂടുതലും പോവുക. തിരക്കുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ പോക്ക് വളരെ കുറവാണ്. എന്തായാലും നല്ല തിരക്കായിരിക്കും. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് നെല്ലുവായി ധന്വന്തരി ക്ഷേത്രം കൂടി ഉണ്ട്. പ്രസിദ്ധമായ ധന്വന്തരി മൂർത്തിയുടെ ക്ഷേത്രം കൂടിയാണ് കേട്ടോ ഇത്. നമ്മൾ പോകുന്ന റൂട്ട് നല്ല റോഡുമാണ്, നല്ല റൂട്ടുമാണ്, നല്ല കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ പറ്റും. ഇപ്പോൾ പാടത്തൊക്കെ വിത്തിറക്കേണ്ട സമയമായതുകൊണ്ടാണ് തോന്നുന്നു കിളികളൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. പിന്നെ കൂടണയാൻ പോകുന്ന ഒരു സമയം കൂടിയാണല്ലോ സന്ധ്യാസമയം. നല്ല രസമുള്ളൊരു വ്യൂ കിട്ടി ഈ സമയത്ത് പോയ കാരണം. എന്താണെന്നറിയില്ല, ആകാശമൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഇത് എരുമപ്പെട്ടി ജംഗ്ഷനാണ്. നമ്മൾ സാധാരണ തൃശ്ശൂർ ടു കുന്നംകുളം അങ്ങനെ പോകുന്ന റൂട്ടിനേക്കാളും എന്തുകൊണ്ടും നമുക്ക് വേഗം എത്താനും പറ്റും. പിന്നെ അതുപോലെ നല്ല റോഡും ആണ്. റോഡിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ ആ റൂട്ടൊക്കെ പോകുമ്പം. ഞങ്ങൾ മിക്കവാറും ഗുരുവായൂർ പോകുമ്പോൾ സന്ധ്യയ്ക്കാണ് കൂടുതലും പ്രിഫർ ചെയ്യുക പോവാനായിട്ട്. കാരണം തിരക്ക് ഭയങ്കര കുറവായിരിക്കും. വരി നിൽക്കേണ്ടി വന്നാലും നമുക്ക് രാവിലെ നിൽക്കുന്ന അത്ര വരിയൊന്നും നിൽക്കേണ്ടി വരില്ല. വേഗം തന്നെ നമുക്ക് കടന്നു പോകാനായിട്ടും അതുപോലെ തന്നെ തൊഴാനായിട്ടും പറ്റാറുണ്ട്. മഴയുള്ള സമയത്ത് ഇതുപോലെ പോയിട്ടുണ്ട് കേട്ടോ. അന്ന് വേറൊരു വൈബായിരുന്നു. നമ്മൾ പോയിട്ട് ഇതുപോലെ തൊഴുത് തന്നെയാണ് തിരിച്ചു വരിക. നമ്മൾ തൊഴാതെ തിരിച്ചു വരാറില്ല സന്ധ്യയ്ക്ക് പോയാലും. അപ്പോൾ ഇപ്രാവശ്യം പോയപ്പോൾ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് വരുമ്പോഴും മഴ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ള അവിടേക്ക് ചെന്നപ്പോൾ മഴ പെയ്തു കേട്ടോ. ഇപ്പം നമ്മൾ കുന്നംകുളം എത്തിയിട്ടുണ്ട്. കുന്നംകുളം എത്തിയപ്പോൾ കുറച്ച് ബ്ലോക്ക് കിട്ടി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോകുന്നൊരു സമയമാണല്ലോ. അപ്പോൾ ചെറിയതായ ഒരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഗുരുവായൂരെത്തി. ഒരു 30 മിനിറ്റാണ്, 30 അല്ല ഒരു 40 മിനിറ്റോളം എടുത്തു. എന്ന് വെച്ചാൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ടൈം എടുക്കാറുണ്ട്. അല്ലെങ്കിൽ ഒരു 30 മിനിറ്റിനുള്ളിൽ നമ്മൾ രാവിലെ നേരത്തെ ഒക്കെ പോവുകയാണെങ്കിൽ ആ ഒരു ടൈമിലെത്തും. അപ്പം നമ്മൾ മഞ്ചുളാലും കടന്നിട്ട് നമ്മൾ നേരെ പോകുന്നത് പാർക്കിങ്ങിലേക്കാണ്. അപ്പോൾ പുതിയ നടപ്പന്തൽ എനിക്ക് അവിടെ നിന്ന് കാണണം എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് ആ ഒരു സൈഡിൽ കൂടെയാണ് നമ്മൾ വണ്ടി പോയിട്ട്. നമ്മൾ സാധാരണ വെക്കാറ് പാഞ്ചജന്യത്തിലാണ് പാർക്ക് ചെയ്യാറ് കേട്ടോ. വേറെ എവിടെ നമ്മൾ ഇതുവരെ ഞങ്ങൾ പോയിട്ട് വണ്ടി വെച്ചിട്ടില്ല. പാർക്കിംഗ് വേറെ ഉണ്ട്. പുതിയ പാർക്കിങ്ങിൻ്റെ ഇതൊക്കെ അവിടെ വന്നിട്ടുണ്ടല്ലോ. കാർ പാർക്ക് ചെയ്യാനും ബൈക്ക് പാർക്ക് ചെയ്യാനും ഒക്കെ സിസ്റ്റമൊക്കെ ഉണ്ട് അവിടെ. പക്ഷെ ഞങ്ങൾ എപ്പോഴും പാഞ്ചജന്യത്തിൻ്റെ ആ ഒരു ഭാഗത്ത് വെച്ചിട്ട് പിന്നെ അവിടെ നിന്നുള്ള നടക്കിൽ കൂടിയാണ് നമ്മൾ തൊഴാൻ വരാറ്.
ഇത് നേരെ കാണുന്നത് ഇപ്പൊ പുതിയതായിട്ട് പണി കഴിപ്പിച്ച നടപ്പന്തലാണ്. അപ്പൊ ഞങ്ങൾ ഇനി നേരെ പോകുന്നത് വണ്ടി പാർക്ക് ചെയ്തിട്ട് പിന്നെ ബാക്കി കാഴ്ചകൾ നമുക്ക് കാണാം. ഇവിടെ എത്തുമ്പോ തന്നെ എന്തു പോസിറ്റീവ് എനർജിയാണ്, അത് എന്താണ് ഇങ്ങനെയെന്ന് അറിയില്ല. ഗുരുവായൂരായാലും അതെ, വടക്കുന്നാഥനിലായാലും അതെ, വേറെ അമ്പലങ്ങളിലുണ്ട്. എന്നാലും നമുക്ക് ഗുരുവായൂരും വടക്കുന്നാഥനും ആണ് എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ അവിടെ എത്തുമ്പോ പിന്നെ ആ ഒരു ഇതിനോട് അങ്ങോട്ട് ഇഴുകി ചേർന്ന് പോവാറാണ് പതിവ്. അങ്ങനെ പാഞ്ചജന്യത്തിന്റെ അവിടെ എത്തി, നമ്മളവിടെ വണ്ടി പാർക്ക് ചെയ്തു. അപ്പൊ അവിടെ പുതിയതായിട്ടാണല്ലോ പഴയിടം രുചി ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അപ്പൊ കയറിയില്ല, തിരിച്ചു വരുമ്പോ ഫുഡ് കഴിക്കാൻ കയറാന്ന് വിചാരിച്ചു. അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ നേരെ പോയത് മുല്ലപ്പൂ മേടിക്കാനാണ്. അപ്പൊ ഇവിടെ നിന്ന് പിച്ചിയാണ് വാങ്ങിച്ചത്, മുല്ലപ്പൂ അല്ല, പിച്ചിപ്പൂ വാങ്ങിച്ചിട്ട് വെച്ചു. 30 രൂപ എന്തോ ആയിരുന്നു മുഴം. എന്തായാലും ഗുരുവായൂർ വന്നു കഴിഞ്ഞാൽ മുല്ലപ്പൂ മസ്റ്റാണ്. അങ്ങനെ മുല്ലപ്പൂ അല്ല, പിച്ചിപ്പൂ വാങ്ങിച്ചു വെച്ചു. അപ്പൊ ഇനി നമ്മൾ നേരെ പോകുന്നത് മേൽപ്പത്തൂർ ഓഡിറ്റോറിയം ആ ഒരു ഭാഗത്തേക്കാണ്. ഈ നടകൾ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റും, എത്ര തവണ പോയാലും ഞാനത് മറക്കും. പല പ്രാവശ്യം ഗുരുവായൂർ പോയിട്ടുള്ളതാണ്. ഈ ഒരു വരി ഉണ്ടല്ലോ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്, അത് രാവിലെ നിർമാലയം തൊഴാനായിട്ട് ഇരിക്കുന്നവരാണെന്ന് പറയുന്നത്, അതിനുവേണ്ടി സ്ഥലം പിടിച്ചതാണെന്ന്. ആ പിന്നെ ഒരു കാര്യം, ഈ ഒരു മരം ഉണ്ടല്ലോ, നമുക്ക് കുറച്ച് മുന്നേ നല്ലൊരു കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ഒടിഞ്ഞ കൂവളമരമാണ് കേട്ടോ. പിന്നെ അത് അവർ ചില്ലയൊക്കെ വെട്ടി നിർത്തിയേക്കാണ്. അവിടെ ഇങ്ങനെ ദീപമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മള് ഓഡിറ്റോറിയത്തിന്റെ ഭാഗത്തേക്ക് പോയിണ്ടായി. അവിടെ ഇപ്പോ തിരുവാതിര നടക്കുമായിരുന്നു കേട്ടോ. ഇപ്പൊ തിരുവാതിരയുടെ കുറച്ച് ക്ലിപ്സ് ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. നല്ല രസമുള്ള തിരുവാതിരയായിരുന്നു. തിരുവാതിരക്കളിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ ഒരു സന്തോഷം എന്താന്ന് വെച്ചാ, അത് കോയിൻസിഡൻസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അന്ന് തൃക്കേട്ട നാളായിരുന്നു, ഞങ്ങളുടെ നാള് രണ്ടുപേരുടെയും നാള് തൃക്കേട്ടയാണ്. ഞങ്ങളുടെ രണ്ടുപേരുടെ നാളും അന്ന് തൃക്കേട്ടയായിരുന്നു. പിന്നെ തൃക്കേട്ട പൂക്കളം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിട്ട് തോന്നി. ഓണത്തിന്റെ ടൈമിൽ ഇതുവരെ ഞാൻ പോയിട്ടുണ്ടായിട്ടില്ല, ഇതുവരെയും പോയിട്ടില്ല ഗുരുവായൂർ, ആദ്യമായിട്ടാണ്. അങ്ങനെ പൂക്കളം കാണാൻ പറ്റി, നല്ല വരച്ച പോലെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ പൂവാണ്, പൂക്കളിൽ ചായം കലർത്തിയിട്ട് ഇട്ടതാണ് കേട്ടോ അവര്. നല്ല രസമുണ്ടായിരുന്നു. എത്ര നേരത്തെ പണിയല്ലേ ഇങ്ങനെ പൂവിടണം എന്നുണ്ടെങ്കിലും. ഇതാണ് കേട്ടോ തിരുവാതിരക്കളി. ഈ പരിസരം കാണുമ്പോ തന്നെ അറിയാലേ അത്യാവശ്യം തിരക്കുറവാണ് ഇന്ന്, അന്നത്തെ ദിവസം ഞങ്ങൾ പോയെന്ന്. അങ്ങനെ തിരുവാതിരക്കളിയൊക്കെ കുറച്ചു നേരം കണ്ട് കുറച്ചു നേരം പൂക്കൾ. പിന്നെ വരി നിൽക്കാനായിട്ട് പോയി. അതിനു മുന്നേ നമ്മുടെ ബാഗും ഫോണൊക്കെ ക്ലോക്ക് റൂമിൽ കൊടുക്കണമായിരുന്നു, അതും കൊടുത്തു. വരിയുടെ ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ വണ്ടില്ലേ, തീരെ തിരക്കുണ്ടായിരുന്നില്ല, വേഗം കയറി നിന്നു, നമ്മുടെ സാധനങ്ങളൊക്കെ കൊടുത്തു. അങ്ങനെ വേഗം തന്നെ തൊഴുതു, വലിയ തിരക്കൊന്നുമില്ലാണ്ട് തന്നെ തൊഴാൻ പറ്റി. 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും മഴയായി, തൊഴുതിറങ്ങി മഴ പെയ്തു. അപ്പൊ പിന്നെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ പോയിട്ട് വരുമ്പോ ഒക്കെ എന്തായാലും മഴ ഉണ്ടാവാറുണ്ട്. ആ ഒരു ടൈമിലാണ് നമ്മള് പോയി വരെ, മഴക്കാലത്താണ് കുറച്ചും കൂടി കൂടുതൽ പോവാറെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ തൊഴുതു. പിന്നെ മോൻ എന്തൊക്കെയോ സാധനങ്ങൾ പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ അവന് വേണം, അപ്പൊ അത് വാങ്ങിക്കാനായിട്ടുള്ള ഓട്ടത്തിലാണ്. അധികം ഒന്നും അവൻ വാങ്ങിക്കാറില്ല. അവനിപ്പോ കളിപ്പാട്ടങ്ങളൊന്നുമല്ല, മാല മോതിരം അങ്ങനെയുള്ള കുറെ ഇങ്ങനത്തെ മാലകള് അതുപോലെ മോതിരം അതൊക്കെയാണ് ഇപ്പൊ ക്രേസ്.
കളിപ്പാട്ടൊന്നും വേണ്ട, അതുകൊണ്ട് അങ്ങനെ ഒരു ലാഭമുണ്ട്. പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെയുള്ള ഈ സംഭവങ്ങൾ നമുക്ക് എത്ര കണ്ടാലും എനിക്ക് മതിയാവാറില്ല. ഞാൻ ഓരോന്നിലൊക്കെ പോയി നിൽക്കും. പിന്നെ കൃഷ്ണന്റെ കുഞ്ഞി കുഞ്ഞ് രൂപങ്ങൾ വാങ്ങിക്കാറുണ്ട്. ഇപ്രാവശ്യം ഒന്നും വാങ്ങിയൊന്നുമില്ല. ഉണ്ണിക്കുട്ടനാണ് മെയിനായിട്ട് നമ്മുടെ കൂടെ വന്നു കഴിഞ്ഞാൽ ഓരോ സാധനങ്ങൾ വാങ്ങിക്കും. പിന്നെ കുട്ടികള് എവിടെ കണ്ടാലും അങ്ങനത്തെയുള്ള ഓരോന്ന് വേണമെന്ന് വാശി പിടിക്കുമല്ലോ, സ്വാഭാവികമാണ്. അങ്ങനെ ഈ കൃഷ്ണന്റെ കുഞ്ഞു കുഞ്ഞു രൂപങ്ങളൊക്കെ കണ്ട് നമ്മൾ നേരെ പോയത് പുതുതായി പണി കഴിപ്പിച്ച നടപ്പന്തലിലോട്ടാണ്. അവിടെ മഹാവിഷ്ണുവിന്റെ 10 അവതാരങ്ങൾ ഇങ്ങനെ ഓരോ തൂണുമ്മലും ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കണ്ടിങ്ങനെ സമയം പോയത് അറിഞ്ഞില്ല. നമ്മൾ അവിടെ പോയി കഴിഞ്ഞ സമയം പോണത് ഞങ്ങൾക്ക് അറിയാറില്ല. ഇങ്ങനെ ഓരോ കാഴ്ചയും കണ്ട് കണ്ടതാണെങ്കിലും വീണ്ടും വീണ്ടും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. ഒരു പ്രത്യേക രസമാണ്. പിന്നെ എന്റെ മോൻ കടകളായ കടകളെല്ലാം കേറിയിട്ട് രണ്ട് സാധനങ്ങളാണ് വാങ്ങിയത്, ഈ മാലയും പിന്നെ ഈ കോയിൻ മിഠായിയും. കോയിൻ മിഠായി കാണുമ്പോൾ പണ്ട് ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്നപ്പോ ഒക്കെ ഉള്ള ആ ഒരു കാലമൊക്കെയാണ് ഓർമ്മ വരാം. പിന്നെ ഞങ്ങൾ ഇങ്ങനെ നടന്നു പോകുന്ന വഴിക്ക് അരങ്ങേറ്റത്തിനുള്ള കുട്ടികളാണ് കേട്ടോ, രാത്രി എത്ര മണിക്കോ 9 മണി ആ ഒരു ടൈമിലാണ് ഈ ചെറിയ കുട്ടികൾ ഇങ്ങനെ അരങ്ങേറാൻ നിൽക്കുന്നത്. ഡാൻസിന്റെ ഫസ്റ്റില് എന്തൊക്കെ ടെൻഷൻ ഉണ്ടാവുക അവർക്ക്. അങ്ങനെ നമ്മൾ ഇനി നേരെ നടന്നു പോണത് എവിടേക്കാണെന്നറിയോ, പഴയിടം രുചിയിലേക്കാണ്. ഞങ്ങളുടെ വണ്ടി ഓൾറെഡി പാഞ്ചജന്യത്തിലാണല്ലോ, അപ്പോൾ അവിടെ നിന്ന് തന്നെ ഫുഡ് കഴിച്ച് രാത്രിയിലെ ഫുഡ് കഴിച്ച് നമ്മൾ അവിടെ നിന്ന് തന്നെ മടങ്ങാന്ന് വിചാരിച്ചു. ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിക്കണതാണ് കേട്ടോ ഇവിടെ പോവാനായിട്ട്. പഴയിടം രുചി ഇവിടെ തുടങ്ങിയപ്പോൾ, ഗുരുവായൂർ തുടങ്ങി എന്ന് അറിഞ്ഞപ്പോൾ തന്നെ പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴാണ് പറ്റിയത്. അതുപോലെ ഞാൻ റീൽസിലൊക്കെ കണ്ടായിരുന്നു നല്ല ഫുഡാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പോയതാണ്. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ഫുഡ് തന്നെയായിരുന്നു. നമ്മൾ എവിടെ പോയാലും മസാല ദോശയാണ് പ്രിഫർ ചെയ്യുക ആദ്യം തന്നെ. എൻ്റെ മോൻ അതാണ് വേണ്ടത്, അവനാണ് മസാല ദോശ ഫാൻ ആൻഡ് നെയ് റോസ്റ്റ്, ഇതിൻ്റെയൊക്കെ ആള് അവനാണ്. അപ്പം അവന് അത് തന്നെ പറ്റുള്ളൂ. അങ്ങനെ മസാല ദോശയൊക്കെ കഴിച്ചു, ഒരു കോഫിയും കുടിച്ചു. നല്ല ഫുഡായിരുന്നു, മോശമൊന്നും പറയാനൊന്നുമില്ല. നോർമലിനേക്കാളും കുറച്ചുകൂടി നല്ലതായിരുന്നു, അങ്ങനെ വേണേ പറയാം. പിന്നെ കാപ്പിയും നന്നായിരുന്നു. നോർമൽ റേറ്റ് ആയിരുന്നു കാപ്പിക്ക് 15 രൂപയും, പിന്നെ മസാല ദോശയ്ക്ക് 90 രൂപ എന്തോ ആയിരുന്നു എന്ന് തോന്നുന്നു. സാധാരണ 90 അല്ല, 60 or 70 അങ്ങനെ എന്തോ ആണ് പുറത്ത് ഹോട്ടലിൽ നിന്ന് നമ്മൾ കഴിക്കുമ്പോൾ ഒക്കെ. എന്നാലും കുഴപ്പമില്ല, നല്ല അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു ഫുഡായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് മസാല ദോശയും കാപ്പിയും ഒക്കെ കുടിച്ച് നമ്മുടെ ഈ വ്ലോഗ് അങ്ങോട്ട് എൻഡ് ചെയ്യുവാണ്. അങ്ങനെ ഒരു കുഞ്ഞു ഗുരുവായൂർ വ്ലോഗായിരുന്നു, നല്ല ഒരു ഈവനിങ് ആയിരുന്നു. അപ്പൊ എൻ്റെ ഒരു കുഞ്ഞു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെച്ചതാണ് ഈ വ്ലോഗിൽ കൂടെ. അപ്പൊ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.